ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ മുർസാന ഷെഫിൻ. അപ്പോൾ ഞാനിന്നൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി, ഒരു മുട്ട ബജി. നമ്മൾ നോമ്പിന് എപ്പോഴും പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള റെസിപ്പീസാണ് സ്നാക്സൊക്കെ നോക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മുട്ട ബജി എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കോഴിമുട്ട പുഴുങ്ങി വേവിച്ച് വെച്ചിട്ടുള്ളതാണ്, ഉപ്പിട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ട് കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്യണം. ഒരുപാട് വലിയ പീസല്ലാണ്ട് നല്ല കുഞ്ഞതും അല്ലാത്ത പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 2 മുട്ടയുടെ ഇതാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ മുട്ട വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇതിൽ ഇടാവുന്നതാണ്. ഇപ്പോൾ 2 മുട്ട വെച്ചിട്ട് നമ്മൾ ചെയ്യണത്. ഇനി നമുക്കിതിലേക്ക് സവോള 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും, അതും ഇഞ്ചി നന്നായി ഒരു കഷ്ണം ചെറിയതായിട്ട് അരിഞ്ഞതും, പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മല്ലിയിലയുടെ അളവൊക്കെ നമ്മുടെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി എരിവിനനുസരിച്ച്, ഞാനിതൊരു 1/2 സ്പൂൺ എടുത്തിട്ടുള്ളൂ, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ മുട്ട നന്നായിട്ട് ഉടയാത്ത രീതിയിൽ വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. അതുകൊണ്ടാണ് നല്ല കുഞ്ഞ് പീസാക്കാതെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞത്. അല്ലെങ്കിൽ മുട്ട നന്നായിട്ട് ഉടഞ്ഞ് ചേരും. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നമ്മുടെ മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് ചേരുന്ന വിധത്തിൽ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി. ഇനി ഇത് ചേർത്തിട്ട് ഇതുപോലെ തന്നെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇളക്കുമ്പോഴൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇളക്കുക. ഇപ്പോൾ നമ്മുടെ കടലമാവും അരിപ്പൊടിയും നന്നായിട്ട് എല്ലായിടും എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മൈദമാവും കൂടി ചേർത്ത് കൊടുക്കാം. അതല്ല, ഇനി കടലമാവും അരിപ്പൊടിയും മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒന്നും കൂടി ഒരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂണോളം മൈദമാവും കൂടി ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതായത് നമ്മളിത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ ആ സവോളയുടെ ഒക്കെ ഈർപ്പം ഇറങ്ങിയിട്ട് ഒന്ന് ഈ മാവൊക്കെ ഒന്ന് നനയും. അതിന് വേണ്ടിയിട്ടാണ് ഒരു 10 മിനിറ്റ് നമുക്കിത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തപ്പോൾ ആ സവോളയുടെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ അതിൻ്റെ നീരിറങ്ങിയിട്ട് ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് വെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഒഴിക്കണ ഒരു കണക്ക് 1 ടേബിൾ സ്പൂണോളം ധാരാളം. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് ഹാർഡായിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്നോട് കുഴക്കുമ്പോഴത്തേനും അത് സെറ്റായിട്ടുണ്ട്. കാരണം സവോളയുടെ ഈർപ്പൊക്കെ ഇറങ്ങിയ കാരണം തന്നെ നമ്മുടെ ആ മിക്സ് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി തുള്ളി വെള്ളം കൂടി ഒഴിച്ചപ്പോൾ കറക്റ്റായി. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഹാർഡായിട്ട് കുഴക്കാണ്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തേണ്ട രീതിയിൽ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എടുക്കുമ്പോൾ ഉള്ള ഒരു പരുവം. പിന്നെ മാവ് കുറച്ചും കൂടി വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി മാവ് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഈ ഉരുട്ടുമ്പോൾ തന്നെ അറിയാൻ പറ്റും എല്ലാ ഭാഗത്തും സവോളയും മുട്ടയും ഒക്കെ കാണുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ മാവ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കാം. അപ്പോൾ അത് നമ്മുടെ പാനിൽ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. നമ്മുടെ മാവും ഇവിടെ റെഡിയാണ്.
ഇനി നമുക്കിത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം വലുപ്പം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പരത്തിയിട്ടോ ഉരുട്ടിയിട്ടോ അതൊക്കെ ഓരോ ഇഷ്ടങ്ങളാണ്. ഇപ്പം ഞാനിതാ ഇങ്ങനെയാണ്, ഇങ്ങനെ കുറച്ച് നുള്ളി വെച്ച പോലെ ഇട്ട് കൊടുക്കുകയാണ്. അതാണ് ഇഷ്ടം. നമ്മൾ മുട്ട ബജിയാണല്ലോ, അല്ലെങ്കിൽ മുട്ട പക്കവട എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിൽ. അപ്പോൾ ഇങ്ങനെ നുള്ളിയിട്ട് വെച്ച് കൊടുക്കുക വേണ്ടുള്ളൂ. പിന്നെ ഇതിന് മെയിനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ ഒന്നും കൂടിയും ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് ഇട്ട വശം ഇളക്കി കൊടുക്കാണ്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. ഇട്ട വശം ഇളക്കി കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മാവ് ഇട്ടിട്ട് നമ്മൾ കവർ ചെയ്തിട്ടില്ല. എഗ്ഗും സവോളയാണെങ്കിലും ഒക്കെ ഇങ്ങനെ കാണുന്ന രീതിയിലാണ്. അപ്പോൾ അതൊന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട വശം ഇളക്കാതെ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് എല്ലാ സൈഡും മുരിഞ്ഞ് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ട, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. എല്ലാ സൈഡും നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ്. എന്താ വെച്ചാൽ നല്ല ക്രിസ്പി ഒന്നുമല്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ കടിക്കുമ്പോഴൊക്കെ മുട്ടയുടെ ആ ഒരു വെള്ളയും പിന്നെ ഉള്ളി എല്ലാം കൂടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജി കോരി എടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.